നമസ്കാരം നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തിരുവനന്തപുരത്ത് വയോധികയുടെ കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതം. അഞ്ചു പേർ കസ്റ്റഡിയിൽ. ബംഗാൾ സ്വദേശിക്കായി തെരച്ചിൽ. ആലപ്പുഴ രാമപുരത്ത് വാഹനാപകടം. മൂന്ന് പേർക്ക് പരിക്ക്. അപകടം കെഎസ്ആർടിസി ബസും ബൈക്കും കാറും കൂട്ടിയിടിച്ച്. നെടുമ്പാശ്ശേരിയിൽ റോഡിലെ കുഴിയിൽ വീണ് യാത്രക്കാരൻ മരിച്ചതിൽ കരാർ കമ്പനിക്കെതിരെ കേസ്. കേസ് ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചറിനെതിരെ. ആശങ്കയൊഴിയാതെ കോഴിക്കോട് കണ്ണൻകോട് മല നിവാസികൾ. ചെങ്കൽ ഖനനം അപകടത്തിലാക്കിയത് നൂറോളം വീടുകളെ. പ്രദേശത്ത് കുന്നിടിച്ചിൽ ഭീഷണി. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫിഷ് റീറ്റെയിൽ ഷോപ്പ് ഓപ്പൺ ചെയ്യണം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇദ്ദേഹം മാസത്തിൽ 60 ലക്ഷത്തോളം രൂപയുടെ മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇത് ചെയ്യണോ? ഇനിയും എന്തിനാണ് കാത്തിരിക്കുന്നത്? അതുകൊണ്ട് ഈ ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. നാട്ടുവർത്തമാനത്തിലേക്ക് വിശദമായി. തിരുവനന്തപുരം കേശവദാസപുരത്ത് വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ദേവസ്വം ലൈനിൽ താമസിക്കുന്ന മനോരമയാണ് സമീപത്തെ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനടുത്ത് താമസിച്ചിരുന്ന ബംഗാൾ സ്വദേശി ആദം അലിക്കായി തെരച്ചിൽ തുടരുകയാണ്. അഞ്ചു പേർ കസ്റ്റഡിയിലുണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ സ്പർജൻ കുമാർ പറഞ്ഞു. വീട്ടിൽ നിന്ന് പണം നഷ്ടമായിട്ടില്ലെന്നും എന്നാൽ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് സംശയിക്കുന്നതായും കൊല്ലപ്പെട്ട മനോരമയുടെ സഹോദരൻ പ്രകാശ് പറഞ്ഞു. ടിജി സജിത് തയ്യാറാക്കിയ റിപ്പോർട്ട്. തലസ്ഥാനത്തെ നടുക്കിയ ദാരുണ കൊലപാതകം നടന്ന വീടിന്റെ പിൻവശമാണ് ഇവിടെ. ഇവിടെ വെച്ചാണ് കൊലപാതകം നടന്നത് എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെ 3 മണിയോടുകൂടി ഈ സംഭവം നടന്നു എന്നാണ് പൊതുവിൽ ഇപ്പോൾ ലഭിക്കുന്ന മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പോലീസ് വിലയിരുത്തിയിരിക്കുന്നത്. അതിനുശേഷം രാത്രി വൈകിയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. തൊട്ടടുത്ത് ജോലി ചെയ്തിരുന്ന അന്യ സംസ്ഥാന തൊഴിലാളി ആദം അലി ഈ കൊല നടത്തി എന്നതാണ് പ്രാഥമികമായി പോലീസ് സംശയിക്കുന്നത്. ഈ വീടും തൊട്ടടുത്ത് ഈ ആദം അലി ജോലി ചെയ്തിരുന്ന വീടും ഇത്ര തൊട്ടടുത്താണ്. ഈ രണ്ട് തൊട്ടടുത്തുള്ള അകലം മാത്രമേ ഈ രണ്ട് വീടുകളും തമ്മിലും ഉണ്ടായിരുന്നു. ഇവരുമായി നല്ല ബന്ധമാണ് ഈ വീടിനുണ്ടായിരുന്നത്. മറ്റ് ബുദ്ധി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ കൊലപാതകം നടന്നു എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. മൃതദേഹം കണ്ടെത്തുന്നത് ഈ വീടിന് തൊട്ടു സമീപത്തുള്ള മറ്റൊരു വീട്ടിലെ കിണറ്റിൽ നിന്നാണ്. രാത്രി 11:30 വളരെ നേരത്തെ പരിശോധനകൾക്ക് ശേഷമാണ് മൃതദേഹം കണ്ടെത്തുന്നത്. കൊലപാതകം നടന്ന ശേഷം പ്രതി ഇവിടെ നിന്ന് കടന്നു കളഞ്ഞു. അതിനുശേഷം അവിടെ ജോലി ചെയ്തിരുന്ന മറ്റഞ്ചു പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും പ്രതിയെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർ ഇവരുടെ പരിശോധന നടത്തിയിട്ടുണ്ട്. കൃത്യമായ സൂചന പ്രതിയെക്കുറിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ പ്രതി കസ്റ്റഡിയിലാകുമെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. അടുത്ത സംശയിക്കുന്ന കുറേ ബംഗാളിക്കാരുണ്ടായിരുന്നു. ബംഗാളിക്കാരന് കുറേ പേര് നമ്മൾ കയ്യിലോ സൂക്ഷിച്ചിട്ടുണ്ട്. അവന്മാരനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്നലെ ഒരാൾ മിസ്സിംഗ് ആണ്. ഇപ്പോൾ തത്കാലം അയാൾക്ക് വേണ്ടി നമ്മൾ തേടിയിരിക്കുകയാണ്. മനോരമയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ കൂടുതൽ പരിശോധന വേണം. അങ്ങനെയെങ്കിൽ ആഭരണം കൈക്കലാക്കുന്നതിന് വേണ്ടി കൊല നടത്തി എന്ന് വേണം അനുമാനിക്കാൻ. കൊണ്ടുപോയ ബോഡിയിൽ ഇല്ലായിരുന്നു പറഞ്ഞു. സാധാരണ ഞങ്ങൾ താലിമാലയൊക്കെ എപ്പോഴും ഉള്ളതായിരുന്നു. അത് ഒരു 4-5 പവൻ കാണുമായിരിക്കും. എത്ര ഉണ്ടെന്നറിയില്ല. അതൊന്നും ഉള്ളതായിട്ട് ഇവിടെ ആൾക്കാർ പറഞ്ഞില്ല. ക്യാമറമാൻ ശിവപ്രസാദിനൊപ്പം ടിജി സജിത്ത്, ന്യൂസ് 18. കായംകുളം രാമപുരം അമ്പലത്തിന് സമീപം കെഎസ്ആർടിസി ബസും കാറും ബൈക്കും കൂട്ടിയിടിച്ചു. അപകടത്തിൽ രണ്ട് ബൈക്ക് യാത്രികർക്കും കാർ ഡ്രൈവർക്കും പരിക്കേറ്റു. കാർ ഡ്രൈവർ കണ്ണൂർ സ്വദേശി വിഷ്ണുവിനെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. നെടുമ്പാശ്ശേരിയിൽ ദേശീയപാതയിലെ കുഴിയിൽ വീണുള്ള മരണത്തിൽ കേസെടുത്ത് പോലീസ്. ദേശീയപാത കരാർ കമ്പനിയായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചറിനെതിരെയാണ് കേസ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് അനുസരിച്ചാണ് നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നതിൽ കമ്പനി വീഴ്ച വരുത്തിയെന്ന് പോലീസ് FIR പറയുന്നു. അറ്റകുറ്റപ്പണിക്ക് കമ്പനിക്ക് 18 വർഷത്തെ കരാറുണ്ട്. എന്നിട്ടും ഉത്തരവാദിത്തമില്ലാതെയാണ് കമ്പനി പ്രവർത്തിച്ചത്. കമ്പനി പ്രതിനിധികളെ കഴിഞ്ഞ ദിവസം പോലീസ് വിളിച്ചു വരുത്തിയിരുന്നു. മരിച്ച ഹാഷിം വീണ റോഡിലെ കുഴി നേരത്തെയും യാത്രക്കാർക്ക് അപകടമുണ്ടാക്കിയതായി അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. പലതവണ പരാതി പറഞ്ഞിട്ടും ഇതിൽ കമ്പനി നടപടിയെടുത്തില്ലെന്നത് ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. മരണമുണ്ടായ ശേഷം മാത്രമാണ് കുഴിയടയ്ക്കാൻ ശ്രമിച്ചതെന്നും വ്യക്തമാണ്. മരിച്ച ഹാഷിമിനെ ഇടിച്ച വാഹനം കണ്ടെത്താനുള്ള അന്വേഷണം നടക്കുന്നതായും പോലീസ് പറഞ്ഞു.
ലോറിയാണ് അപകടമുണ്ടാക്കിയതെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. അന്വേഷണത്തിന് സഹായകരമായ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ലോറി കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. ന്യൂസ് 18 കൊച്ചി. തിരുവനന്തപുരം വർക്കലയിൽ വിവിധ ഇടങ്ങളിൽ നിന്നായി വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട 4 പേരെ പിടികൂടി. വർക്കല സ്വദേശികളായ സിദ്ദിഖ് ഷമീർ, അൻസാരി, ഷാനവാസ്, വാഹിദ് എന്നിവരെയാണ് പിടികൂടിയത്. 3 ലക്ഷത്തോളം രൂപ വിപണിയിൽ വില വരുന്നവയാണിത്. മത്സ്യവ്യാപാരത്തിന്റെ മറവിലായിരുന്നു ഇവ എത്തിച്ചിരുന്നത്. ഇടുക്കി പള്ളിവാസലിനും ഹെഡ്വർക്സ് അണക്കെട്ടിനും ഇടയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാത കൂടുതൽ അപകടാവസ്ഥയിലായി. കഴിഞ്ഞ മഴക്കാലത്ത് ഈ ഭാഗത്ത് റോഡ് വിണ്ടുകീറിയിരുന്നു. ഇത് കൂടുതൽ ഭാഗത്തേക്ക് വ്യാപിച്ചതോടെയാണ് റോഡിലെ അപകട സാധ്യത വർദ്ധിച്ചത്. കഴിഞ്ഞ മഴക്കാലത്ത് ദേശീയപാതയിൽ പള്ളിവാസലിനും ഹെഡ്വർക്സ് അണക്കെട്ടിനുമിടയിൽ റോഡിൽ വിള്ളലുണ്ടായിരുന്നു. ടാറിങ്ങും ഇളകിപ്പോയി. ഇത് സമയത്ത് അറ്റകുറ്റപ്പണി നടത്തി നന്നാക്കാത്തതിനാലാണ് വിള്ളൽ കൂടുതൽ ഭാഗത്തേക്ക് നീണ്ടത്. ഇപ്പോൾ റോഡ് ഒരു ഭാഗത്തേക്ക് ഇരുന്നു പോയ നിലയിലാണ്. കൂടുതൽ ഭാഗത്തേക്ക് ദേശീയപാതയിലെ വിള്ളൽ നീണ്ടതിനൊപ്പം മുമ്പ് ഇടിഞ്ഞ ഭാഗം കൂടുതലായി ഇടിഞ്ഞതാണിപ്പോൾ ആശങ്ക ഉയർത്തുന്നത്. അപകടാവസ്ഥയിലായ ഭാഗത്ത് നിലവിൽ ഒറ്റവരിയായി വാഹന ഗതാഗതം ക്രമീകരിച്ചിട്ടുണ്ട്. മഴ തുടരുകയും വിള്ളലിലൂടെ വെള്ളം കൂടുതലായി ഒഴുകിയിറങ്ങുകയും ചെയ്താൽ ദേശീയപാതയിൽ ഈ ഭാഗം കൂടുതൽ ഇടിയാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇത് വലിയ തോതിൽ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ന്യൂസ് 18 മൂന്നാർ. കോഴിക്കോട് മുക്കത്ത് സിനിമാ തിയേറ്ററിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപറ്റി. മുക്കം അഭിലാഷ് തിയേറ്ററിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണാണ് 6 ഇരുചക്ര വാഹനങ്ങൾ തകർന്നത്. ഇന്നലെ വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ഉണ്ടായ ശക്തമായ മഴയിൽ കുതിർന്ന മതിലാണ് ഇടിഞ്ഞു വീണത്. ഇന്ന് നമ്മൾ ഏറ്റവും ആശങ്കയോടെ ശ്രദ്ധിക്കുന്ന കാര്യമാണ് കാലാവസ്ഥാ പ്രവചനം. കാലാവസ്ഥ പ്രവചിച്ചില്ല എങ്കിലും അതിനടുത്തൊക്കെ എത്താനുള്ള ശ്രമമാണ് തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തുന്നത്. സ്കൂളിൽ ആരംഭിച്ച വെതർ സ്റ്റേഷനിൽ നിന്ന് ഇനി തിരൂരിൽ പെയ്ത മഴയുടെ കൃത്യമായ കണക്ക് അറിയാൻ കഴിയും. സമഗ്ര ശിക്ഷാ കേരളയാണ് സ്കൂളുകളിൽ വെതർ സ്റ്റേഷനുകൾ ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ 240 ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് പദ്ധതി. ഈ കേന്ദ്രങ്ങളിൽ നിന്നും കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം, സൂര്യാഘാതം, പ്രളയം, ഉരുൾപൊട്ടൽ എന്നിവയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ ചെയ്യുകയുമാണ് ലക്ഷ്യം. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച വെതർ സ്റ്റേഷൻ വഴി മഴയുടെ കൃത്യമായ അളവ് അറിയാനാകും. ഇത് റെയിൻ ഗേജ് ആണ്, ഇതാണ് മെഷറിംഗ് ജാർ. നമ്മൾ ഇതിലാണ് കളക്ട് ചെയ്യുന്നത് വാട്ടർ. മഴ പെയ്യുമ്പോൾ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 24 hours കഴിഞ്ഞിട്ട് മെഷർ ചെയ്യും. നേരത്തെ കാണിച്ച പോലെ വെള്ളം 20 mm വീതം നിറച്ച് പിന്നെ നമ്മൾ കളഞ്ഞിട്ട് നമ്മൾ കൗണ്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നിലവിൽ മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിലാണ് തീരദേശ പരിധിയിലുള്ള ഒരു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമുള്ളത്. ന്യൂസ് 18 തിരൂർ. മഴയിൽ കൃഷി നശിച്ചവർക്ക് സഹായത്തിനായി പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഹെൽപ്പ് ഡെസ്ക് തുറന്നു. വിളനാശം സംഭവിച്ച കൃഷിയിടങ്ങൾ സന്ദർശിച്ച് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് ലക്ഷ്യം. ശക്തമായ കാലവർഷത്തിൽ കാർഷിക മേഖലയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, നാശനഷ്ടങ്ങൾ, കീടരോഗ നിയന്ത്രണം എന്നിവയിൽ കർഷകർക്ക് സഹായകമാവുകയാണ് ഹെൽപ്പ് ഡെസ്കിന്റെ ലക്ഷ്യം. കാലവർഷത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ സഹായത്തിനും കർഷകർക്ക് ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാം. മഴക്കാലത്ത് നെല്ലിൽ ഓലകരിയൽ, പോളരോഗം തുടങ്ങിയ കീടബാധകൾ വ്യാപകമായി കണ്ടുവരാറുണ്ട്. കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ ഇതിനെല്ലാം പരിഹാരം കാണാനാകും. മഴക്കെടുതി മൂലം കൃഷിനാശം സംഭവിച്ചിട്ടുള്ള കർഷകർക്ക് അവരുടെ കൃഷിയെ തിരിച്ചു കൊണ്ടുവരാനായി കൈക്കൊള്ളേണ്ട നടപടികൾക്കായി കൃഷി വിജ്ഞാന കേന്ദ്രത്തെ സമീപിക്കാവുന്നതാണ്. കനത്ത മഴയിൽ വിളനാശം സംഭവിക്കുന്ന കർഷകരുടെ കൃഷിയിടങ്ങൾ സന്ദർശിച്ച് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ഹെൽപ്പ് ഡെസ്ക് വഴി നൽകും. കൃഷിയുടെ വീണ്ടെടുപ്പിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയാണ് ഹെൽപ്പ് ഡെസ്കിലൂടെ ലക്ഷ്യമിടുന്നത്. ന്യൂസ് 18 പട്ടാമ്പി. കണ്ണൂർ മൊറാഴയിൽ ഹിരോഷിമ നാഗസാക്കി ദിനത്തിന്റെ ഭാഗമായി ബാലസംഘം യുദ്ധവിരുദ്ധ ബാഡ്ജ് വിതരണം ചെയ്തു. തളിപ്പറമ്പ് ഏരിയയിലെ സ്കൂളുകളിലായിരുന്നു ബാഡ്ജ് വിതരണം. DYFI തളിപ്പറമ്പ് ബ്ലോക്ക് പ്രസിഡന്റ് CP മൊഹാസ് ഉദ്ഘാടനം ചെയ്തു. റോഡിലെ കുഴികളിൽ വാഴ നട്ടും ബാനർ പിടിച്ചും
മടുത്ത് ഗട്ടറിലെ ചെളിവെള്ളത്തിൽ കുളിച്ച് യുവാക്കളുടെ വേറിട്ട പ്രതിഷേധം. സ്ഥലം എം എൽ എ കൂടി അവിചാരിതമായി സ്ഥലത്തെത്തിയപ്പോൾ സംഗതി വൈറലായി. മലപ്പുറം പാണ്ടിക്കാട് നിന്നാണ് ഈ വാർത്ത. അതീവ ഗുരുതരാവസ്ഥയിലാണ് പാണ്ടിക്കാട് മേഖലയിലെ റോഡുകൾ. 3 മാസങ്ങൾക്ക് മുൻപ് റീടാറിംഗ് നടത്തിയ റോഡുകളെല്ലാം മഴ പെയ്തപ്പോഴേക്കും തകർന്ന് തരിപ്പണമായി. മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ കിഴക്കേ പാണ്ടിക്കാടിനടുത്ത് കുറ്റിപ്പുള്ളിയിലെ ഗർത്തങ്ങളിൽ കുളിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു നസീമിന്റെയും സുഹൃത്തുക്കളുടെയും ലക്ഷ്യം. തോർത്തുടുത്ത് റോഡിലെ ഗട്ടറിലിറങ്ങി സോപ്പ് തേച്ച് പുളി തുടങ്ങി നസീം. ഗട്ടറിലെ കുളിസീൻ കണ്ട് ചിലർ മൂക്കത്ത് വിരൽ വെച്ചു, ചിലർ ചിരിച്ചു, ചിലർ പ്രോത്സാഹിപ്പിച്ചു, ചിലർ പുച്ഛത്തോടെ പരിഹസിച്ചു. കുളി എങ്ങനെ പുരോഗമിക്കുമ്പോഴാണ് സ്ഥലം എം എൽ എ കൂടിയായ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് അതുവഴി വന്നത്. കുളി കണ്ടു വണ്ടി നിർത്തി ചാടിയിറങ്ങിയ എം എൽ എ കാര്യമായൊന്നും പറയാൻ നിന്നില്ല. പണ്ടൊക്കെ വാഴ നട്ടാണ് പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞ് എം എൽ എ സ്ഥലം വിട്ടു. റോഡിന്റെ ഗുരുതരാവസ്ഥ അധികൃതരിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു ശ്രമം നടത്തിയതെന്ന് നസീമും സുഹൃത്തുക്കളും പറയുന്നു. നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന വഴി പാണ്ടിക്കാട് ടൗണിൽ നിന്നും പാലക്കാടേക്ക് പോകുന്ന ഹൈവേയും പെരിന്തലമണ്ണ ടു ഊട്ടി റോഡുമാണത്. ഈ വഴികളിലൊക്കെ നിരവധി അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഒരു വേറിട്ട പ്രതിഷേധം നടത്താം? അധികാരികളുടെ ശ്രദ്ധയിലേക്ക്, ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക്, എങ്ങനെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലേക്ക് എങ്ങനെ എത്തിക്കാമെന്ന് ചിന്തിച്ചു. അതിന് വേറിട്ടൊരു പ്രതിഷേധം വേണമെന്ന് ആഗ്രഹിച്ചു. വായ നടലൊക്കെ നമ്മൾ സ്ഥിരം കണ്ടുവരുന്നത് പ്രതിഷേധമാണ്. അങ്ങനെയാണ് ഒരു കുളി പാസ്സാക്കിയാലോ എന്നുള്ളൊരു ചിന്ത കടന്നത്. അങ്ങനെയാണ് ഞങ്ങൾ സംഘം ചേർന്ന് അവിടെ ചെല്ലുന്നത് ഞങ്ങൾ കുളി പാസ്സാക്കിയത്. ഗട്ടറുകൾ അടയുമോ അതോ വൈറൽ ദാഹികളുടെ കുളിസീൻ ഗട്ടറുകൾക്ക് മുകളിൽ നിറയുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ന്യൂസ് 18 മലപ്പുറം. കൊട്ടാരക്കര എം സി റോഡിലെ അപകടങ്ങൾ തടയാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി നയിക്കുന്ന ജീവൻ രക്ഷാ യാത്രയ്ക്ക് തുടക്കമായി. 6 മാസത്തിനകം കൂടുതൽ അപകടമരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഏനാത്ത് മുതൽ വാളകം വരെയാണ് മാർച്ച്. ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് പതാക കൈമാറി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് 6 വാളകത്തെത്തുന്ന സമാപന സമ്മേളനം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തു. കൊട്ടാരക്കര വാളകത്ത് പ്രവർത്തിക്കുന്ന പന്നിഫാമിനെതിരെ പ്രതിഷേധം ശക്തം. ജനവാസ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പന്നിഫാം മാറ്റിസ്ഥാപിക്കാൻ നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. വാളകം മഞ്ചാടിപ്പണ ജനവാസ മേഖലയിലാണ് പന്നിഫാം പ്രവർത്തിക്കുന്നത്. പന്നിഫാമിലേക്ക് കൊണ്ടുവരുന്ന ഇറച്ചി മാലിന്യങ്ങൾ പനവേലി തോട്ടിലേക്ക് ഒഴുക്കിവിടുകയും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നതായാണ് നാട്ടുകാരുടെ പരാതി. പഞ്ചായത്ത് ഇടപെട്ട് സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും പന്നിഫാം മാറ്റാൻ ഉടമകൾ തയ്യാറായില്ല. പോലീസിന്റെ സാന്നിധ്യത്തിൽ പന്നിഫാം മാറ്റിസ്ഥാപിക്കാമെന്ന് ഉടമ ഉറപ്പു നൽകിയെങ്കിലും പാലിക്കാതെ വന്നതോടെയാണ് നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. 2 ദിവസത്തിനകം പന്നിഫാം മാറ്റിസ്ഥാപിക്കുമെന്ന ഉറപ്പിന്മേൽ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. ന്യൂസ് 18 കൊട്ടാരക്കര. 3 വർഷത്തിനിപ്പുറം മറ്റൊരു ഓഗസ്റ്റ് കടന്നെത്തുമ്പോൾ കവളപ്പാറയിലെ ദുരന്തഭൂമിയും പരിസരവും ഏറെ മാറിക്കഴിഞ്ഞു. പക്ഷേ ദുരന്തത്തെ അതിജീവിച്ചവർക്ക് അന്നത്തെ ഓർമ്മകളെക്കുറിച്ച് പറയുമ്പോൾ നടുക്കം വിട്ടുമാറുന്നില്ല. ഒപ്പം ജീവിക്കുന്ന ആൾക്കാർ മരിച്ചു പോകുന്ന അല്ലെ മരിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു നിമിഷം നമ്മളാകെ തകർന്നു പോവാണ്. ദുരന്തം ഒരു നാടിന്റെ വർത്തമാനകാലത്തെയും ഭാവിയെയും മാറ്റിമറിക്കുകയായിരുന്നു. പുനലൂരിലെ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിന്റെ നവീകരണം അനന്തമായി നീളുന്നു. നവീകരണത്തിനായി 5 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിട്ടും നഗരസഭയുടെ ഭാഗത്ത് നിന്ന് തുടർ നടപടികൾ ഉണ്ടായില്ല. 3 വർഷം മുമ്പാണ് നവീകരണത്തിന് പണം അനുവദിച്ചത്.
ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള തീരദേശ വികസന കോർപ്പറേഷന്റെ പദ്ധതിയാണ് ശ്രീരാമവർമ്മപുരം മാർക്കറ്റ്. നഗരസഭയ്ക്കാണ് നടത്തിപ്പ് ചുമതല. 3 വർഷം മുൻപ് പണം അനുവദിച്ചിട്ടും നടപടിയെടുക്കാത്തത് നഗരസഭയുടെ കടുത്ത വീഴ്ചയാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. 2020 ഡിസംബറിൽ തന്നെ നവീകരണത്തിന് പദ്ധതി തയ്യാറാക്കിയിരുന്നു. 400,000 ചതുരശ്ര അടിയിൽ 37 കടമുറികൾ, 25 മത്സ്യ സ്റ്റാളുകൾ, 24 ഉണക്കമീൻ സ്റ്റാളുകൾ, വഴിയോര കച്ചവടക്കാർക്കായി 33 സ്റ്റാളുകൾ, ഫുഡ് സേഫ്റ്റി വകുപ്പിന് ഓഫീസ് എന്നിവയാണ് നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിക്കാൻ പദ്ധതിയിട്ടത്. വലിയൊരു ബൃഹത് പദ്ധതിയാണ്. ഏതാണ്ട് 400,000 ചതുരശ്ര അടിയിലുള്ള കെട്ടിടങ്ങൾ അടക്കമുള്ള പരിപാടിയാണ് ഇവിടെ നേരത്തെ വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ 3 വർഷത്തിന് മുമ്പ് ഈ 5 കോടി രൂപ അനുവദിച്ച ഈ പദ്ധതിക്ക് ഒരു ചെറുവിരൽ പോലും അടക്കുവാൻ ഇതുവരെ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. 3 ഘട്ടമായി നവീകരണം പൂർത്തിയാക്കാനായിരുന്നു പദ്ധതി. ആദ്യഘട്ടം പോലും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആദ്യഘട്ടത്തിന്റെ പ്ലാൻ ജില്ലാ ആസൂത്രണ സമിതിക്ക് നൽകി അംഗീകാരവും തേടിയിട്ടില്ല. അംഗീകാരം ലഭിച്ചാൽ ഇപ്പോഴുള്ള വ്യാപാരികളെ ഒഴിപ്പിച്ച് അവർക്ക് പകരം സംവിധാനം ഒരുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിനായി താൽക്കാലിക ഷെഡ് നിർമ്മിക്കുമെന്ന് 6 മാസം മുൻപ് പറഞ്ഞെങ്കിലും അതിനും നടപടിയില്ല. ഇങ്ങനെ പോയാൽ കിഫ്ബി അനുവദിച്ച പണം നഷ്ടമാകുമെന്നാണ് ഇപ്പോഴത്തെ ആശങ്ക. News 18 പുനലൂർ. താമരശ്ശേരി അമ്പായത്തോട്ടിൽ കവർച്ച നടത്തിയ സംഘത്തിനായുള്ള തെരച്ചിൽ ഊർജിതം. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്താണ് ഒരു സംഘം മോഷ്ടിച്ച ബൈക്കിലെത്തി കവർച്ച നടത്തിയത്. രക്ഷപ്പെടുന്നതിനിടെ മറിഞ്ഞ ബൈക്ക് അവിടെ ഉപേക്ഷിച്ചാണ് സംഘം കടന്നുകളഞ്ഞത്. ദേശീയപാതയോരത്ത് അമ്പായത്തോടിനും പുല്ലാഞ്ഞിമേടിനുമിടയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിലാണ് ഇന്നലെ പുലർച്ചെ കവർച്ച നടന്നത്. നിർമ്മാണ പ്രവൃത്തിക്കെത്തിയ തൊഴിലാളികളുടെ പണവും മൊബൈൽ ഫോണുകളുമാണ് മോഷണം പോയത്. ശബ്ദം കേട്ട് തൊഴിലാളികൾ ഉണർന്ന് പിന്തുടർന്നപ്പോൾ മോഷ്ടാവ് ഇറങ്ങിയോടി ബൈക്കിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ബൈക്ക് തെന്നി വീണു. ഇതോടെ ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. और इधर से लाइट बंद कर करके ऊपर उठा, फिर ऊपर से इस आदमी का बैग लिया और इस तब इसका आँख खुला. ये पीछे से उस आदमी का साथ नीचे तक आया और वो आदमी वो बाइक है ना, वो बाइक को लेकर भाग रहा था, फिर बाइक स्लिप करके नीचे गिर गया, फिर बाइक रख के वो रास्ते से चला गया. 22,000 രൂപയും 2 മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടു. രേഖകളടങ്ങിയ കവർ സമീപത്തെ ബസ് സ്റ്റോപ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ തിങ്കളാഴ്ച താമരശ്ശേരി ചുങ്കം സ്വദേശി റജു മുഹമ്മദിനെ വീട്ടുമുറ്റത്തു നിന്ന് മോഷ്ടിച്ച ബൈക്കിലാണ് കവർച്ചാ സംഘം എത്തിയത്. എന്റെ വണ്ടി കഴിഞ്ഞ തിങ്കളാഴ്ച ആണ് കളവ് പോയത്. അതുപോലെ കഴിഞ്ഞ തിങ്കളാഴ്ച കളവ് പോയി, രാവിലെ അവർ വിളിച്ചു പറഞ്ഞ് പിന്നെ ഇങ്ങനെ ഒരു വണ്ടി ഇവിടെ ഉണ്ട്, വന്നു നോക്കുമ്പോൾ നമ്മളെ ബൈക്കാണ് തിരികടിച്ചത്. ഈ ബിൽഡിങ്ങിലെ ആൾക്കാരെ പൈസ കുറെ പോയി പോയിട്ടുണ്ട്, പിന്നെ ചാവിയൊക്കെ പൊട്ടിച്ച് നമ്മളെ വണ്ടി നമ്പർ നോക്കുമ്പോൾ സെയിം ആണ്, നമ്പറൊക്കെ ചെറിയ കൃത്രിമം വരുത്തിയിട്ടുണ്ട്. ബൈക്ക് നമ്പർ പ്ലേറ്റിൽ മാറ്റം വരുത്തിയ നിലയിലാണ് താമരശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. News 18 താമരശ്ശേരി. പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് തുടർ പരിശീലനം നൽകാനുള്ള ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിക്ക് താമരശ്ശേരിയിൽ തുടക്കം. USS നേടിയവരിൽ മുൻനിരയിലുള്ള 120 വിദ്യാർത്ഥികൾക്കാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്. പഠനത്തിലും പാഠ്യേതര മേഖലയിലുമുള്ള കുട്ടികളുടെ പ്രതിഭ കണ്ടെത്തി അവർക്ക് കൂടുതൽ പരിശീലനം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നതാണ് പദ്ധതി. സിവിൽ സർവീസ് പോലുള്ള പരീക്ഷകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കുന്നതാണ് പരിശീലനത്തിന്റെ ഉള്ളടക്കം. IAS പോലുള്ള മത്സര പരീക്ഷകളൊക്കെ തന്നെ പങ്കെടുക്കാനും മികച്ച വിജയം കൈവരിക്കാനും ഇതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സാധ്യമാകുന്നതാണ്. ഇതിന് രക്ഷിതാക്കളിൽ നിന്ന് ഒരു ഫണ്ട് പോലും ചെലവഴിക്കേണ്ട ഒരാവശ്യമില്ല. ഇതിൻ്റെ ഭക്ഷണവും യാത്രാ ഭത്തയും ഒക്കെ തന്നെ ഈ പ്രോജക്റ്റിലൂടെ കുട്ടികൾക്ക് ലഭ്യമാക്കുന്നതാണ്. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിൽ USS നേടിയവരിൽ മുൻനിരയിലുള്ള 120 വിദ്യാർത്ഥികൾക്കാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്. ഈ സ്കോളർഷിപ്പ് കിട്ടിയവരിൽ തന്നെ ഏറ്റവും മേലെ നിൽക്കുന്ന വിദ്യാഭ്യാസ ജില്ലയിലെ 40 കുട്ടികളുടെ ഒരു ഗ്രൂപ്പ്, അതാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് 8-ാം ക്ലാസ്സിലെ ഒരു 40 പേര്, 9-ാം ക്ലാസ്സിലെ 40 പേര്, 10-ാം ക്ലാസ്സിലെ 40 പേര്, അങ്ങനെ 3 വിഭാഗങ്ങളിലായിട്ട് 120 പേരാണ് ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് കുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KG മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ NK പ്രേമൻ, M ശ്യാംജിത്ത്, KG പോൾ, P ഓംകാരനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. News 18 കൊടുവള്ളി.
കോഴിക്കോട് ഓമശ്ശേരി ടൗണിനോട് ചേർന്നുള്ള കണ്ണൻകോട് മലയിലെ ചെങ്കൽ ഖനനം മൂലം നിരവധി കുടുംബങ്ങൾ ഭീതിയിൽ. കുന്നിന് നാല് വശവുമുള്ള താമസക്കാർ ഒഴിഞ്ഞുപോകണമെന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശം കൂടിയായിട്ടും ഖനനത്തിനെതിരെ യാതൊരു നടപടിയും അധികാരികൾ സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. കണ്ണൻകോട് മലയിൽ വർഷങ്ങളായി ചെങ്കൽ ഖനനം തുടരുന്നുണ്ട്. ഏറെ ആഴത്തിലുള്ള കുഴികളാണ് ഖനനം മൂലം പലയിടത്തും ഉണ്ടായിട്ടുള്ളത്. വലിയ പാരിസ്ഥിതിക പ്രശ്നമാണ് ഇത് ഉയർത്തുന്നത്. മഴ കനത്തു തുടങ്ങുമ്പോൾ മലയുടെ താഴ്വാരത്തുള്ളവർ ഭീതിയോടെയാണ് കഴിയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ മണ്ണിനെ പിന്നെ ഉണ്ടല്ലോ മോള് ഭാഗത്തുള്ള ഉറപ്പങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ മണ്ണ് കുന്ന് എപ്പോഴും പൊട്ട അങ്ങനെ അതങ്ങനെയായി പൊട്ടണത്. ഉറപ്പുള്ള കല്ലും മുഴുവൻ പോയില്ലേ. ഓമശ്ശേരി പഞ്ചായത്തിലെ 5-17 വാർഡുകളിലെ 100 കുടുംബങ്ങളാണ് ജീവനും സ്വത്തുക്കളും നഷ്ടപ്പെടുമെന്ന് ഭീതിയിൽ കഴിയുന്നത്. ഞങ്ങളിപ്പോ 2 കൊണ്ട് മാറി നീ പിന്നെപ്പോ എല്ലാരും പറഞ്ഞ പിന്നെ ആടി ആകാണ് ചാട്ടെന്നും പറഞ്ഞു കഴിഞ്ഞു. ആ രീതിയിൽ ആൾക്കാർ നിൽക്കുന്നേരം പിന്നെ നമ്മളായിട്ട് മാറണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങളും ഇങ്ങനെ ഇവിടെ നിൽക്കുക. എന്തായാലും ഇനി നോക്കാം. കണ്ണൻകോട് മലയ്ക്ക് ചുറ്റുമുള്ള മങ്ങാട്, കാട്ടുമുണ്ട, അമ്പലത്തിങ്ങൽ, നായാട്ടുപാറ, കായലും പാറ തുടങ്ങിയ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കാണ് ചെങ്കൽ ക്വാറി ഭീഷണിയാകുന്നത്. 17 വാർഡ് മെമ്പർ ഉൾപ്പെടെ 2 വാർഡിലെയും 40 കുടുംബങ്ങളോട് മാറി താമസിക്കാൻ റവന്യൂ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുന്നിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ മാറി താമസിക്കാനാണ് നിർദ്ദേശം. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രശ്നം ചർച്ച ചെയ്തെങ്കിലും തുടർ നടപടിയുണ്ടായില്ല. തഹസിൽദാർ വിളിച്ചിട്ടും പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, കല്ല് വെട്ടുന്നത് അവിടെ നിർത്തലാക്കണം, അല്ലാതെ ഇനി മുന്നോട്ട് ഇങ്ങനെ കൂടുതൽ കല്ല് കൊത്തിയാൽ വീണ്ടും വെള്ളം നിന്നിട്ട് മലയിടിച്ചലിന് സാധ്യത ഉണ്ടെന്നാ പറഞ്ഞു. ചെങ്കൽ ഖനനത്തിന് അനുമതി നൽകുന്നവർ പാവപ്പെട്ട കുടുംബങ്ങളോട് മാറി താമസിക്കാൻ നിർദ്ദേശിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. പെർമിറ്റ് കൊടുക്കുന്നതും ജിയോളജി തന്നെയാണല്ലോ. അപ്പൊ ഇവിടെ താമസിക്കാൻ ഈ ഒരു കല്ല് പൊട്ടിക്കാനുള്ള പെർമിറ്റ് കൊടുത്തിട്ട് പിന്നെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാല് ഇപ്പൊ ഞങ്ങൾ പോലത്തവരെന്താ ചെയ്യാ. മങ്ങാട് ഭാഗത്ത് ജനവാസ കേന്ദ്രത്തോട് ചേർന്ന് വലിയ പാറക്കല്ലുകൾ ഏതു സമയത്തും താഴേക്ക് പതിക്കുമെന്ന നിലയിലാണ്. കിടപ്പാടം വിട്ടറിഞ്ഞു പോകാൻ പക്ഷേ ഇവർ തയ്യാറല്ല. 15 വീട്ടുകാരോട് ഇവിടെ നിന്ന് മാറി പുത്തൂർ സ്കൂളിൽ പോയി താമസിക്കാൻ പറഞ്ഞതാണ്. അതൊന്നും ആരും ഇവിടെ ഉള്ളവരും അങ്ങനെ എല്ലാവരും കൂടി ചെവി കൊണ്ടിയില്ല. കുറഞ്ഞ ആൾക്കാരൊക്കെ പല വീട്ടിൽ വീടുകളിലൊക്കെ താമസം മാറിപ്പോയി നിന്ന് അവരെ ഭാര്യമാരെ വീട്ടിലൊക്കെ പോയി നിന്നതാണ്. ആ മോളിൽ ഉറവുകൾ നീരൊക്കെ ആയിരിക്കും ഒന്നുമില്ല. ഈ പാറേൻ്റെ വയറിൽ കൂടെ വന്നിട്ട് ഇത് എപ്പോഴത് മറിയാന്നറിയൂല. ലോഡ് കണക്കിന് മണ്ണാണ് കുന്നിനു മുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. വലിയ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുമുണ്ട്. ഉരുൾപൊട്ടലുണ്ടായാൽ ഓമശ്ശേരി ടൗൺ പോലും ഇല്ലാതാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ മൗനം പാലിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ന്യൂസ് 18 താമരശ്ശേരി. നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.